നമസ്കാരം, ഡോക്ടർ ക്യൂയിലേക്ക് സ്വാഗതം. പലരെയും സ്ഥിരമായി അലട്ടുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊന്നാണ് കഫക്കെട്ട്. കഫക്കെട്ട് പലപ്പോഴും പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കാറ്. പലപ്പോഴും നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ഈ കഫക്കെട്ട് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ സാധിക്കാറില്ല. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന വിഷയം തന്നെയാണ് കഫക്കെട്ടിനെ കുറിച്ചാണ്. അതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങളെക്കുറിച്ചെല്ലാം നമുക്കറിയാം. സംശയങ്ങൾക്കുള്ള മറുപടി നൽകുന്നതിനായി തിരുവനന്തപുരം SUT ഹോസ്പിറ്റലിലെ പൾമനോളജിസ്റ്റ് ഡോക്ടർ അശ്വതി TV നമ്മളോടൊപ്പം ചേരുകയാണ്. ഡോക്ടർ സ്വാഗതം ഡോക്ടർ ക്യൂയിലേക്ക്. ഡോക്ടർ, ഈ പറഞ്ഞ പോലെ കഫക്കെട്ട് പല രോഗങ്ങൾക്കൊപ്പം വരാറുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ പനി, ജലദോഷം, ഈ പറഞ്ഞ ഏത് രോഗം എടുത്താലും അതിൻ്റെ ഒപ്പം തന്നെ ഈ പറഞ്ഞ കഫക്കെട്ടുണ്ട്. ആസ്മയാണെങ്കിൽ, ബ്രോങ്കൈറ്റിസ് ആണെങ്കിൽ എല്ലാത്തിൻ്റെയും കൂടെയും ലക്ഷണങ്ങളായിട്ടൊക്കെ ഈ കഫക്കെട്ട് വരാറുണ്ട്. പൊതുവായി ഈ കഫക്കെട്ടിനുള്ള ലക്ഷണങ്ങൾ അല്ലെങ്കിൽ കാരണങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ? ഏറ്റവും ആദ്യമായിട്ട് അണുബാധകളാണ്. സർവ്വസാധാരണമായിട്ടും ഈ കാലാവസ്ഥ മാറ്റങ്ങൾ വരുമ്പോൾ ആദ്യമായിട്ട് എല്ലാവർക്കും പിടിപെടുന്ന ഒരു പ്രശ്നം അണുബാധയാണ്. വൈറസ് അണുബാധയായാലും ബാക്ടീരിയ അണുബാധയായാലും ഇവയെല്ലാം ആദ്യം മൂക്കിലാണ് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത്, പിന്നെ ശ്വാസനാളത്തിലേക്ക് പോകും. അത് കഫക്കെട്ടായിട്ട് മാറുകയും ചെയ്യും. കഫം കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യും ഈ വൈറസും ബാക്ടീരിയ ഒക്കെ കാരണം കൊണ്ട്. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന കാരണം. ഇത് കൂടാതെ ആസ്മ രോഗം ഉള്ളവര്, അതുപോലെ തന്നെ COPD എന്ന് പറയുന്ന അസുഖം, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്, ശ്വാസനാളത്തെ ബാധിക്കുന്ന ഒരു 40 വയസ്സിന് ശേഷമുള്ള, ഇപ്പൊ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു അസുഖമാണ് COPD. ഈ അസുഖത്തിലെ ക്രോണിക് ബ്രോങ്കൈറ്റിസ് എന്ന് പറയുന്ന ഒരു വേരിയന്റ് ഉണ്ട്. അവയിലും ഇതുപോലെ വിട്ടുമാറാത്ത കഫക്കെട്ടായിട്ടാണ് കാണപ്പെടുന്നത്. അതിന്റെ കൂടെ തന്നെ ബ്രോങ്കിക്ടേസിസ് എന്ന് പറഞ്ഞ് ശ്വാസനാളങ്ങൾക്ക് പെർമനന്റ് ആയിട്ടുള്ള ഡാമേജുകൾ, കേടുപാടുകൾ സംഭവിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ബ്രോങ്കിക്ടേസിസ് എന്ന് പറഞ്ഞ അസുഖത്തിലും ഇതുപോലെ കഫക്കെട്ട് വരും. ഇൻഫെക്ഷൻസ് പറയുമ്പോൾ ക്ഷയരോഗം നമുക്ക് ഒട്ടും വിട്ടുകളയാൻ പറ്റാത്തൊരു അസുഖമാണ്. അത് 2 ആഴ്ചയ്ക്ക് മുകളിൽ നമുക്ക് ചുമ വന്നു, കഫക്കെട്ട് മാറുന്നില്ലെങ്കിൽ ക്ഷയമുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയം ചെലുത്തുന്ന ഒരു കാരണമാണ്. പിന്നെ അപ്പർ എയർവേ കോഫ് സിൻഡ്രോം എന്ന് വെച്ചാൽ നമ്മുടെ മൂക്കിന്റെ 2 ഭാഗത്തുമുള്ള സൈനസ് ഗ്രന്ഥികളിൽ ഉണ്ടാവുന്ന അലർജി, അതുപോലെ തന്നെ അണുബാധ കാരണം കൊണ്ട് നമുക്ക് ചുമ വരുന്നു. അതുപോലെ തന്നെ ഗ്യാസ്ട്രൈറ്റിസ്, വയറിൽ ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള ആസിഡ് പ്രൊഡക്ഷൻ കാരണം കൊണ്ട് അവ കയറി വന്ന് തൊണ്ടയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ കാരണം കൊണ്ടും നമുക്ക് വിട്ടുമാറാത്ത കഫക്കെട്ട് ഉണ്ടാവും. ഇതെല്ലാം ഏറ്റവും സർവ്വസാധാരണമായിട്ട് കാണുന്ന കാരണങ്ങൾ. ഇത് ഒരുപക്ഷെ ഒരു കഫക്കെട്ട് 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ആശുപത്രിയിലേക്ക് എത്തേണ്ട ആവശ്യമാണ്. അത് കഫക്കെട്ട് തുടങ്ങുമ്പോഴേ തന്നെ നമ്മളൊരു ഡോക്ടറെ സമീപിക്കേണ്ട ആവശ്യമുണ്ടോ? സാധാരണയായിട്ടുള്ള ചെറിയ വൈറസ് അണുബാധകളാണെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ അവ പൂർണ്ണമായിട്ടും നമ്മുടെ ശരീരത്തിൽ നിന്ന് വൈറസ് ഒക്കെ പോകുമ്പോഴേക്കും ഈ കഫക്കെട്ടൊക്കെ പതുക്കെ അങ്ങ് സെറ്റിൽ ചെയ്യും. പക്ഷെ ഇത് ചില വ്യക്തികളിൽ അമിതമായിട്ടുള്ള പ്രമേഹമുള്ളവര്, അതുപോലെ തന്നെ ഹാർട്ടിന് അസുഖമുള്ളവര്, ലങ്സിന് അസുഖമുള്ളവര്, കിഡ്നിക്കോ ലിവറിനോ അസുഖമുള്ള അങ്ങനത്തെ ക്രോണിക് അസുഖങ്ങളുള്ളവര്, ആരോഗ്യനില കുറച്ച് മോശമായിട്ടുള്ള മുതിർന്നവര്, കുറച്ച് മാൽനറിഷ്ഡ് ആയിട്ടുള്ള കുട്ടി, ഇവരെല്ലാവർക്കും കഫക്കെട്ടിന്റെ അണുബാധ കാരണം കൊണ്ടുള്ള കഫക്കെട്ട് നേരത്തെ തന്നെ ചികിത്സിച്ച് മാറ്റിയില്ലെങ്കിൽ അവ ന്യൂമോണിയയിലേക്ക് മാറാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു കാറ്റഗറിയിലുള്ള വ്യക്തികള് നേരത്തെ തന്നെ വൈദ്യസഹായം തേടുന്നത് നല്ലതാണ്. ഒരു ദിവസം പനിച്ചു, ചെറിയ കഫക്കെട്ടുണ്ടായി, അവയെല്ലാം സെൽഫ് ലിമിറ്റിംഗ് ആയിട്ട് മാറും. എന്നാൽ 3 ദിവസത്തിന് മുകളിൽ ലക്ഷണങ്ങൾ മാറുന്നില്ലെങ്കിൽ എന്തായാലും കോമോഡിറ്റീസ് ഇല്ലാത്തവരാണെങ്കിലും വൈദ്യസഹായം തേടണം. ശരി ഡോക്ടർ, നമുക്കൊരു കോളർ ഉണ്ട്, കോട്ടയത്ത് നിന്ന് സുജാത ചോദിച്ചോളൂ. എനിക്ക് ഈയിടെയായിട്ട് ചങ്കിനകത്ത് ഭയങ്കര ഈ കുഞ്ഞു പിള്ളേരെ കുറുകുറുക്കുന്ന പോലെ കഫക്കെട്ടല് വരുവാണ്. ഹലോ, എത്ര കാലമായി തുടങ്ങിയിട്ട്? ഒരു 3-4 മാസമായി എനിക്കിത് തുടങ്ങിയിട്ട്. ഓക്കെ, അത് തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ എന്തെങ്കിലും അണുബാധയുടെ ലക്ഷണങ്ങൾ, പനി അതുപോലെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നോ? കോവിഡ് ഇൻഫെക്ഷനോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? പനിയല്ല ഡോക്ടറെ, എനിക്ക് മൂക്കിന്റെ ഫ്രണ്ട് വശമില്ലേ, മൂക്കിന്റെ തുമ്പ് ഭയങ്കര ചൊറിച്ചിലും കടിയായിരുന്നേ. എപ്പോഴും നമുക്ക് മൂക്കിന്റെ അറ്റ ഒരു ചൊറിച്ചിലും കടി ഉണ്ടായിരുന്നു. ഓക്കെ, ചെറുപ്പത്തിൽ ഇതുപോലെ ശ്വാസം മുട്ടൽ ഉണ്ടായിരുന്നോ? ചെറിയ പ്രായത്തില്? ഇല്ലില്ല, എനിക്ക് ശ്വാസം മുട്ടൽ ഉണ്ടായിട്ടേ ഇല്ല. ഇപ്പോ തുമ്മലോ ത്വക്കിന് ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ? എനിക്ക് ത്വക്കിന് അലർജി ഉണ്ട്. ത്വക്ക് മുഴുവൻ ഇങ്ങനെ വെള്ളപ്പാണ്ട് പോലെ അലർജി ഉണ്ടാകുമായിരുന്നു ഒരു 3-4 വർഷമായിട്ട്.
എനിക്കൊരു കടയായിരുന്നു, ചപ്പാത്തി കടയായിരുന്നു. ആ ചപ്പാത്തി കടയിൽ നിന്ന് കഴിഞ്ഞിട്ട് അതിനകത്ത് ചേർക്കുന്ന ഒരു സാധനമുണ്ട്, ആ ചപ്പാത്തി മാവിനകത്ത്. അപ്പൊ അതുമായിട്ട് എന്റെ ശരീരം പിടിക്കുന്നില്ലെന്നാ കാണിച്ചിടത്തൊക്കെ പറഞ്ഞത്. ഓക്കെ. അപ്പൊ ഇതെല്ലാം കാണിക്കുന്നത് നല്ല രീതിയിലുള്ള ഒരു അലർജിയാണ്. ഈ അലർജി കാരണം കൊണ്ട് ശ്വാസനാളത്തിലും നമുക്ക് ബ്രോങ്കൈറ്റിസ് പോലത്തെ അസുഖങ്ങൾ വരാം, ആസ്മ പോലത്തെ അസുഖങ്ങളുടെ തുടക്കമാവാം. ഈ ലക്ഷണങ്ങളെല്ലാം ശ്വാസനാളത്തിൽ അലർജി ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിന് ഇനി അങ്ങോട്ട് എന്തെങ്കിലും നമുക്ക് എന്താണെന്നുള്ളത് വ്യത്യാസം മനസ്സിലാക്കിയാൽ മാത്രമേ ചികിത്സാ രീതികളൊക്കെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് ലങ്സിന്റെ ഫങ്ഷനും അതുപോലെ ഒരു ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട് ചെസ്റ്റ് ഒന്ന് ലങ്സിന്റെ കുറുങ്ങലോ അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കുകയും ചെയ്താൽ മാത്രമേ ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റുള്ളൂ. ലങ്സിനെ ബാധിച്ചിരിക്കുന്ന അലർജിയുടെ ലക്ഷണങ്ങളാണ് പറയുന്നത്. ശരി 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 ഡോക്ടർ. നമുക്ക് മറ്റൊരു കോളർ കൂടി ഉണ്ട്, കന്യാകുമാരിയിൽ നിന്നും രഞ്ജു. രഞ്ജു ചോദിച്ചോളൂ. ഹലോ ഹലോ ഹലോ, ഞാൻ എന്റെ മോന് വേണ്ടിട്ടായിരുന്നേ. ഹലോ, പറഞ്ഞോളൂ. എന്റെ മോന് എത്ര വയസ്സായി? മോന് 12 വയസ്സ് കഴിഞ്ഞു. അതിന് രാവിലെ എഴുന്നേൽക്കുമ്പം എന്നും ഇങ്ങനെ തുമ്മല മൂക്ക് കടി ഇങ്ങനെ മൂക്കിലോട്ട് ഇങ്ങനെ വലിച്ചു കയറ്റുന്ന പോലെ. പക്ഷെ ജലദോഷമൊന്നും ഇല്ല അവന്. പക്ഷെ അങ്ങനെ ഇങ്ങനെ ഒരു അത് 12 ദിവസം കഴിയുമ്പോൾ പിന്നെ അവൻ ജലദോഷമാകും, ചുമയാകും. എല്ലാ മാസവും ഇങ്ങനെ ഈ ജലദോഷം വരാറുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ 2 ദിവസം നല്ല ജലദോഷമാണെങ്കിൽ പനി വരാറുണ്ട്. പിന്നെ നെബുലൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് അത് മാറാറുള്ളത്. അതിങ്ങനെ കണ്ടിന്യൂസ് അവന് വരാറുണ്ട്, തണുപ്പുള്ള സീസൺ അങ്ങനെയൊക്കെ വരാറുണ്ട്. ഇപ്പൊ അങ്ങനെ വരുന്നേണ്ടേയിരിക്കും. ഇതെല്ലാം കാണിക്കുന്നത് നല്ല അലർജിക് റൈനൈറ്റിസ് അഥവാ മൂക്കിന്റെ ഉള്ളിലുള്ള അലർജി കാരണം കൊണ്ടുള്ള തുമ്മലും അത് മൂക്കിന്റെ ഉള്ളിലുള്ള സൈനസ് ഗ്രന്ഥികളിലെല്ലാം തന്നെ അലർജി ഉണ്ടാക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ് പറയുന്നത്. ആദ്യമായിട്ട് കുഞ്ഞിന്റെ അലർജീനെ നമുക്ക് കൺട്രോൾ ചെയ്യണം. അതിന്റെ കൂടെ ഈ ലക്ഷണങ്ങൾ കുറയ്ക്കാനുള്ള മരുന്നുകളും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇപ്പൊ എല്ലാ മാസവും ലക്ഷണങ്ങൾ വരുന്നുണ്ട്, ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ആ അലർജീനെ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് നല്ലപോലെ കൺട്രോൾ ചെയ്യുക. അതിന്റെ കൂടെ ലക്ഷണങ്ങളെ കുറയ്ക്കാനുള്ള മരുന്നുകളും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ഈ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു ഫ്ലൂ വാക്സിനും കൂടി എടുത്തു കൊടുക്കുക കുഞ്ഞിന്. ഇതെല്ലാം ഡോക്ടറെ കണ്ടതിന് ശേഷം. ശരി ഡോക്ടർ. നമുക്ക് ഒരു കോളർ കൂടി ഉണ്ട്, നീലഗിരിയിൽ നിന്നും ലേജു. ലേജു ചോദിച്ചോളൂ. ഡോക്ടർ, എന്റെ മോന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അറിയോ? ഹലോ ഡോക്ടർ, ഞാൻ എന്റെ മോന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. പറഞ്ഞോളൂ. എന്റെ മോൻ ഈ ചുമക്കുമ്പോ ഒക്കെ ഒരു മാതിരി സൗണ്ട് എപ്പോഴും ഇങ്ങനെ എന്നുള്ള ഒരു സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടേ ഇരിക്കും ഡോക്ടർ. അങ്ങനത്തെ ഒരു സൗണ്ട് വരുമ്പോ ഒരു കഫക്കെട്ടിന്റെ കണക്ക് നല്ല രാവിലെ വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട് അവന്. അപ്പൊ നല്ല കഫം വരുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് അറിയാൻ വിചാരിച്ചിട്ടാണ്. 16 വയസ്സ്. ഹലോ ലേജു, ടിവിയിൽ ശ്രദ്ധിക്കാതെ ഫോണിൽ മാത്രം ശ്രദ്ധിച്ചിട്ട് ചോദിക്കോ. അങ്ങനെ കഫക്കെട്ടിന്റെ ഒരു ടെൻഡൻസി പോലെ ഉണ്ട്. അപ്പൊ ഇപ്പൊ ഒരു ഡോക്ടറെ കാണിച്ചപ്പോ അത് അലർജി ആണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ മരുന്ന് കൊടുക്കുന്നുണ്ട്. മരുന്ന് കൊടുത്തിട്ട് ലക്ഷണങ്ങൾക്ക് കുറവുണ്ടോ? ഇപ്പൊ 2-3 ദിവസമായിട്ട് കുറച്ച് കുറവ്. പക്ഷെ ആ മരുന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോ വീണ്ടും അതേപോലെ. പിന്നെ അവന് വേറൊരു ഇതെന്ന് വെച്ചാൽ അവന് ബ്ലഡ് കൂടുതലാണ്. പോളിസൈത്തീമിയ ഉണ്ട്. ഓക്കെ ഓക്കെ. എത്ര വയസ്സുണ്ട് കുഞ്ഞിന്? അവനിപ്പോ 15 വയസ്സ് പൂർത്തിയായിട്ടേ ഉള്ളൂ ഡോക്ടർ. ഓക്കെ. ഇത് കുഞ്ഞിന് അലർജിയുടെ മരുന്നുകൾ നമ്മൾ പെട്ടെന്ന് തന്നെ നിർത്തുമ്പോൾ അതിന്റെ ലക്ഷണങ്ങളെല്ലാം തിരിച്ചു വരും. അത് ക്രമേണ അലർജി കൺട്രോൾ ആയതിനു ശേഷം മരുന്നുകൾ കുറച്ച് നിർത്തുന്നതാണ് അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള രീതി. പെട്ടെന്ന് നിർത്തുമ്പോൾ ലക്ഷണങ്ങൾ തിരിച്ചു വരികയും ചെയ്യും, ബുദ്ധിമുട്ടുകൾ കൂടുകയും ചെയ്യും. അപ്പൊ ആദ്യമായിട്ട് അലർജി ഡോക്ടർ പറയുന്ന പോലെ തന്നെ മരുന്നെടുത്ത് ക്രമേണയായിട്ട് അതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാം. രണ്ടാമതായിട്ട് കുഞ്ഞിന് ബ്ലഡ് കൂടുന്നുണ്ടെങ്കിൽ അതിന്റെ ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ഹാർട്ടിനോ അതുപോലെ തന്നെ ലങ്സിനോ വേറെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് വിദഗ്ധമായിട്ടുള്ള ഡോക്ടറെ കണ്ട് ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്ത് നിർണ്ണയിക്കുക. ശരി ഡോക്ടർ. ഒരു കോളർ കൂടി ഉണ്ട്, ഞാറയ്ക്കിൽ നിന്നും നന്ദനൻ. നന്ദനൻ കേൾക്കുന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹലോ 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 ഡോക്ടർ.
പറഞ്ഞു. ഹലോ ഡോക്ടർ. കേൾക്കാം, സംശയം ചോദിച്ചോളൂ. ഡോക്ടർ, എനിക്ക് കൊറോണ വന്നാണ്. കൊറോണ വന്ന് ഈ ചുമ വന്ന് ഞാൻ 9 ദിവസം ലിസിക്കായിരുന്നു. ചുമ മാറിക്കഴിഞ്ഞ ശേഷം ഇപ്പൊ ചുമ വന്നിട്ടുണ്ട്. കഫക്കെട്ടി. ഓക്കെ, എന്നായിരുന്നു കൊറോണ വന്നത്? ഡോക്ടർ, എനിക്ക് തോന്നുന്നു ടി വിയിൽ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു, ഫോൺ കട്ടായി പോയി. കുഴപ്പമില്ല, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഡോക്ടർ, ഇപ്പോഴത്തെ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ആൾക്കാർക്കൊക്കെ വല്ലാത്ത ഈ ജലദോഷപ്പനികൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. മഴയും വെയിലും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം. ഈ സമയത്ത് കഫക്കെട്ട് ഒരുപാട് കണ്ടുവരുന്നുണ്ട്. നമുക്കിപ്പോൾ ശ്രദ്ധിക്കാവുന്ന, ഒരുപക്ഷെ ഭക്ഷണത്തിൽ പോലും ശ്രദ്ധിക്കാവുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞിട്ട് നമുക്ക് ബ്രേക്കിലേക്ക് പോവാം. ആദ്യമായിട്ട് നമ്മൾ ക്ലൈമാറ്റിക് വേരിയേഷൻസ് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ എന്താ പറയാ, ഒരു ഡ്രാസ്റ്റിക് വേരിയേഷനിലേക്ക് പോകരുത്. നമ്മൾ റൂമിന്റെ ഉള്ളിൽ പുറത്ത് ചൂടായിരിക്കും. ഇപ്പൊ നമ്മൾ AC ഇട്ട് ഇരിക്കുന്ന പെട്ടെന്ന് ചൂടിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് നമ്മളുടെ ശ്വാസനാളങ്ങളിലേക്കൊക്കെ അതിനുള്ള ലൈനിങ്ങിനൊന്നും അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് ആയിരിക്കില്ല. അതുകൊണ്ട് ചേഞ്ചസ് നമ്മൾ കഴിയുന്നതും ഒഴിവാക്കുക. മാത്രമല്ല, വീട്ടിൽ തന്നെ നമുക്ക് പൊടി കൂടുതലായിരിക്കും, അതുപോലെ തന്നെ പൂപ്പല് വളരാനുള്ള സാധ്യതകളും കൂടുതലാണ്. അതുകൊണ്ട് വീട്ടിന്റെ ഉള്ളിൽ നല്ല വെയിലുള്ള സമയത്ത് വീട്ടിലേക്ക് നല്ല സൂര്യപ്രകാശം വരുന്ന രീതിയിലേക്ക് ജനലും വാതിലും തുറന്നിട്ട് വെക്കുക. എന്നാൽ നല്ല മഴയുള്ള സമയത്ത് അതുപോലെ ശ്രദ്ധ ചെലുത്തുകയും വേണം. കാർപ്പറ്റ്സ്, കർട്ടൻസ് ഇവയെല്ലാം നല്ല ക്ലീൻ ആക്കി തന്നെ വെക്കണം. അതുപോലെ തന്നെ പൊടി തുടയ്ക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഡോർ പ്ലാന്റ്സിലും വെക്കുന്ന ചെടികളിലും ഇതുപോലെ പൂപ്പലൊക്കെ വളരാൻ സാധ്യതയുണ്ട്. ഇവയെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് അലർജിയും അതുപോലെ കഫക്കെട്ടും ഉണ്ടാക്കാനും സാധ്യത കൂട്ടുന്നതാണ്. അതുകൊണ്ട് അവയെല്ലാം നല്ലപോലെ ശ്രദ്ധ ചെലുത്തി വേണം വളർത്താൻ വേണ്ടിയിട്ട്. ഇത് കൂടാതെ കഴിക്കുന്ന ആഹാരത്തിൽ തണുത്ത ആഹാരങ്ങൾ അല്ലെങ്കിൽ വളരെ എക്സ്ട്രീം ആയിട്ടുള്ള ചൂടോ തണുപ്പോ ഉള്ള ആഹാരങ്ങൾ കഴിയുന്നതും അവോയ്ഡ് ചെയ്യുക. ഒരു നോർമൽ ഒരു ടെമ്പറേച്ചറിലുള്ള ആഹാരം മാത്രം കഴിക്കുക. കഴിക്കുന്ന ആഹാരത്തിൽ ന്യൂട്രീഷൻ ബാലൻസ്ഡ് ആയിട്ട് കഴിക്കുക. എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കണം. അതിന്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള വൈറ്റമിൻസ് ആവശ്യമുള്ള സീസണൽ ആയിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സും കഴിക്കുക. ഇപ്പോൾ നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള പഴങ്ങളും നമ്മൾ കഴിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഡെയിലി എക്സസൈസ് ചെയ്യുക, വെയിറ്റ് കൂടാതെ ശ്രദ്ധിക്കുക. ഇവയെല്ലാമാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന കഫക്കെട്ടൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ദിനചര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യം. ഇത് കൂടാതെ ഫ്ലൂ വാക്സിൻ വേണ്ടവർക്ക് ഫ്ലൂ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് കോമോർബിഡിറ്റീസ് ഉള്ളവർ, പ്രഷർ, പ്രമേഹം, അതുപോലെ തന്നെ ലിവറിനും കിഡ്നിക്കൊക്കെ അസുഖമുള്ളവര്, ശ്വാസകോശ രോഗങ്ങളുള്ളവര്, ഹാർട്ടിന് അസുഖമുള്ളവരെല്ലാവരും വാക്സിൻ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസുഖമുള്ളവരുടെ അടുത്ത് ക്ലോസ് കോൺടാക്ട് വരാതിരിക്കാനും ശ്രദ്ധിക്കുക. മാസ്ക് ഉപയോഗിക്കുന്നതും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാസ്ക് ധരിച്ച് തന്നെ പോവുക. സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും ഇന്ന് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് ഇപ്പോഴും ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യാം. ഉപയോഗിക്കുന്ന മാസ്ക് നമ്മൾ ക്ലീൻ ആക്കി തന്നെ വെക്കണം. നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് മാസ്ക് കഴുകാതെ പിന്നെയും ഉപയോഗിക്കുന്നത് നമുക്ക് അലർജി കൂട്ടാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. അതുകൊണ്ട് അവ നല്ലപോലെ കഴുകി ഉണക്കി തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ശരി ഡോക്ടർ, എന്തായാലും മറ്റ് ഡീറ്റെയിൽസിലേക്ക് വരാം. നമുക്കൊരു ഇടവേളക്കുള്ള സമയമായതുകൊണ്ടാണ്. ഡോക്ടർ ക്യൂവിൽ ഒരു ഇടവേള. ഡോക്ടർ ക്യൂവിലേക്ക് വീണ്ടും. ഡോക്ടർ, നമുക്കൊരു കോളറുണ്ട്, അതെടുത്തിട്ട് മറ്റ് സംശയങ്ങളിലേക്ക് വരാം. പട്ടാമ്പി പാലക്കാട് നിന്നും നമ്മുടെ മണികണ്ഠൻ ചോദിച്ചോളൂ. മാഡം നമസ്കാരം. നമസ്കാരം മാഡം, എനിക്ക് ഈ കഴിഞ്ഞ ജൂലൈയില് ഈ കോവിഡ് ബാധിച്ചത്. മാഡം നമസ്കാരം. നമസ്കാരം, പറഞ്ഞോളൂ. മാഡം, എനിക്ക് ഈ കഫക്കെട്ട് ഒരുപാട് കൂടുതൽ, പിന്നെ ഈ നെഞ്ചിനകത്ത് വേദന. ഈ കഴിഞ്ഞ ജൂലൈയില് കോവിഡ് വന്ന് പറയുക, അതിനുശേഷമാണ് ഈ കംപ്ലൈന്റ് കൂടുതൽ, ശ്വാസം മുട്ടും ഉണ്ട്. ഓക്കെ, അന്ന് കോവിഡ് വന്ന സമയത്ത് വളരെ കൂടി നിൽക്കുന്ന ഒരു രീതിയിലാണോ ഇൻഫെക്ഷൻ വന്നത്, അത് ചെറിയൊരു അണുബാധ പോലെ വന്ന് പോവുകയാണോ ചെയ്തത്? ഓക്സിജൻ ഒക്കെ വേണ്ടി വരിക, അല്ലെങ്കിൽ ചുമ, കഫക്കെട്ട്, ലങ്സിൽ ന്യൂമോണിയ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ? ഒരു ലെവല് വന്നില്ല മാഡം. എനിക്ക് കോവിഡ് മാറിക്കഴിഞ്ഞിട്ടാ പിന്നെ ഈ ശ്വാസം മുട്ട് കൂടുതലായി, പിന്നെ കഫം വന്ന് നിറഞ്ഞു, ന്യൂമോണിയായി. ഓക്കെ, കോവിഡ് മാറിക്കഴിഞ്ഞിട്ട്. ഹലോ, ശരി ഡോക്ടർ പറഞ്ഞോളൂ. തോന്നുന്നു പുള്ളി വേറെ എവിടെയെങ്കിലും ശ്രദ്ധിച്ചതായിരിക്കും.
ഓക്കെ. സാധാരണഗതിയിൽ ശേഷമുള്ള അസ്വസ്ഥതകളാണ് പറഞ്ഞത്. കോവിഡിന് ശേഷമുള്ള അസ്വസ്ഥതകളാണ് പറയുന്നത്. അതിന് കോവിഡിന് മുന്നേ നമുക്ക് ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടോ എന്നുള്ളതും കൂടെ അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. കോവിഡിന് മുന്നേ ശ്വാസകോശ രോഗങ്ങൾ ഉള്ളവരാണെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ കണ്ടുവന്നിട്ടുള്ള ഒരു ട്രെൻഡ് എന്ന് വെച്ചാൽ കോവിഡ് വന്നു കഴിഞ്ഞാൽ അവരുടെ ഫംഗ്ഷൻ കുറച്ചും കൂടെ കുറഞ്ഞു പോകുന്നതായിട്ട് കാണാറുണ്ട്. അലർജി ഉള്ളവരാണെങ്കിൽ കോവിഡ് ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ? യെസ്, ന്യൂ ഓൺസെറ്റ് ആയിട്ട് പുതുതായിട്ട് ഒരു ശ്വാസകോശ രോഗം ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കാം. കോവിഡ് വന്ന ആ സമയത്തും വളരെ ഗുരുതരമായിട്ടുള്ള ശ്വാസകോശ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അതിനുശേഷം ചെറിയ രീതിയിലുള്ള ശ്വാസം മുട്ടല്, ചെറിയ ശ്വാസനാളങ്ങൾക്കുണ്ടാവുന്ന ചുരുക്കം, അതുപോലെ അലർജി എന്നീ ലക്ഷണങ്ങളെല്ലാം നമ്മൾ രോഗികളിൽ കണ്ടുവരുന്നുണ്ട്. ഇത് ആസ്മ പോലെ തന്നെയാണ് അവരുടെ ലക്ഷണങ്ങളും അവർ പ്രകടമാക്കുന്നത്. അപ്പൊ കോവിഡിന് മുന്നേ ഈ ലക്ഷണങ്ങൾ ചെറിയ തോതിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് പലവർക്കും വ്യക്തമായിട്ട് അറിയില്ല. ചെറിയ ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുണ്ട്. പലവരും അത് ഇഗ്നോർ ചെയ്യുകയാണ് ചെയ്യാറ്. പക്ഷെ അത് കോവിഡ് മാറിക്കഴിയുമ്പോൾ അവർക്ക് ലക്ഷണങ്ങൾ കൂടുതലായിട്ട് പുറത്തേക്ക് വരും. ഇതിന് പല കാരണങ്ങൾ ഉണ്ട്. അതെല്ലാം നമുക്ക് എങ്ങനെ അറിയണമെന്ന് വെച്ചാൽ ലങ്സിന് എത്രത്തോളം ബാധിച്ചിരുന്നു എന്നതിലാണ് ബേസിക് ആയിട്ട് അത് ഫസ്റ്റ് നോക്കേണ്ട കാര്യം. കൂടുതൽ ബാധിച്ചവർക്ക് കൂടുതൽ ലക്ഷണങ്ങൾ ഉണ്ടാകും. കൂടുതലും ഈ പറയുന്ന ഒരു കഫക്കെട്ട് തന്നെയാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതും. അതെ അതെ അതെ. ബ്രോങ്കൈറ്റിസ്, ബ്രോങ്ക്യുലൈറ്റിസ്, അതുപോലെ ന്യൂമോണിയ എന്നിവയെല്ലാം കോവിഡ് വന്നവരിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും പലരും ചോദിച്ചിട്ടുള്ള ഒരു സംശയം തന്നെയാണ് ഇത്തരത്തിൽ ഈ കഫക്കെട്ട് ചിലപ്പോൾ ഡോക്ടർ ആദ്യം പറഞ്ഞൊരു 3 ദിവസത്തിനുള്ളിൽ മാറിയാൽ വലിയ പ്രശ്നമില്ല, പിന്നീട് ഒരു പക്ഷേ ക്ഷയമായിട്ടോ ന്യൂമോണിയായിട്ടോ ആസ്മയായിട്ടൊക്കെ മാറാമെന്ന് പറഞ്ഞു. ഈ കഫം അലിയിച്ച് കളയാന്നുള്ളൊരു അങ്ങനത്തെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടോ? അത്തരത്തിൽ മരുന്ന് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അങ്ങനെ ഒരു കഫം അലിയിച്ച് കളയുന്ന രീതിയുണ്ടോ? കഫത്തിന്റെ ആ കൺസിസ്റ്റൻസി അല്ലെങ്കിൽ അതിന്റെ കൊഴുപ്പ്, ആ കട്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളുണ്ട്. എന്നാൽ അത് പൂർണ്ണമായിട്ടും അലിഞ്ഞു പോകാനുള്ള മരുന്നുകളില്ല. നമ്മള് ഇപ്പോ അണുബാധ വന്നിട്ടാണെങ്കിൽ അണുബാധയെ ആദ്യം ചികിത്സിക്കണം. അണുബാധ കുറയുമ്പോൾ അവിടെ ഉണ്ടാവുന്ന കഫത്തിന്റെ അളവും അതുപോലെ തന്നെ കുറയും. ആ ഉണ്ടാവുന്ന കഫം പുറത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് അവയുടെ കട്ടി കുറയ്ക്കുക അല്ലെങ്കിൽ തിക്നെസ് കുറയ്ക്കാനുള്ള മരുന്നുകൾ നമുക്ക് ഒരു പരിധിവരെ കൊടുക്കാൻ കഴിയും. എന്നാൽ അതിന്റെ കാരണത്തെ ചികിത്സിച്ചാൽ മാത്രമേ നമുക്ക് ശരിക്കും ഒരു ഗുണം ലഭിക്കുകയുള്ളൂ. ഓക്കെ. അതോടൊപ്പം ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് സമയം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇനി വരാതിരിക്കാൻ, ഒരുപക്ഷെ കഫക്കെട്ട് വരാതിരിക്കാൻ ഈ പറഞ്ഞ പുകവലി ഒരു വലിയ കാര്യം തന്നെയാണ്. അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ചില ആളുകൾക്ക് മുട്ട കഴിക്കുന്നവർക്ക് ഇത്തരം കഫം കൂടുതലായിട്ട് പറയുന്നുണ്ട്. അപ്പം അതും കൂടി ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് വൈൻഡപ്പ് ചെയ്യായിരുന്നു. അലർജിയാണ് അത്. ഫുഡ് അലർജി ഏത് തരത്തിലും, മുട്ട മാത്രമല്ല, നമുക്ക് അലർജിയുള്ള ഏതൊരു വസ്തു കഴിക്കുമ്പോഴും നമുക്ക് കഫക്കെട്ട് കൂടാനുള്ള സാധ്യതകളുണ്ട്. 8 വസ്തുക്കളാണ് ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കാൻ സാധ്യതയുള്ള: പാല്, മുട്ട, അതുപോലെ വീറ്റ്, പിന്നെ സോയ പ്രോട്ടീൻസ്, പീനട്സ്, കപ്പലണ്ടി, അതുപോലെ ബാക്കിയുള്ള നട്ട്സ്, ചില തോടുള്ള മീനുകൾ, ചെമ്മീൻ, കൊഞ്ച്, അങ്ങനത്തെ സാധനങ്ങൾ, ഇവയെല്ലാം നമുക്ക് നല്ലപോലെ അലർജി ഉണ്ടാക്കാൻ സാധ്യതയുള്ള വസ്തുക്കളാണ്. ഇവയിൽ ഏതെങ്കിലും നമുക്ക് അലർജി ഉണ്ടെങ്കിൽ അവ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കഫക്കെട്ട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ചിലവർക്ക് അത് ശ്വാസം മുട്ടലും അതുപോലെ തന്നെ ശ്വാസം നിന്നു പോകാനുള്ള ഒരു അവസ്ഥ വരെ പോകാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായിട്ട് പുകവലിയെ കുറിച്ച് ചോദിക്കുമ്പോൾ, പുകവലിയിൽ ആ വലിക്കുന്ന ആ സിഗരറ്റിനുള്ളിൽ അനേകം കെമിക്കൽസ് ഉണ്ട്. അറൌണ്ട് 7,000 കെമിക്കൽസ് ഉണ്ട്. ആ കെമിക്കൽസ് എല്ലാം നമുക്ക് ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ശ്വാസനാളത്തിനെ നല്ല രീതിയിൽ അലർജി ഒരു പരിധിവരെ എത്തിക്കുന്നത് പുകവലി തന്നെയാണ്. പുകവലി തന്നെയാണ് COPD ഏറ്റവും പ്രധാന കാരണം. ഏറ്റവും കൂടുതൽ COPD ഉണ്ടാക്കുന്നതിന്റെ മെയിൻ ഫാക്ടർ പുകവലിയാണ്. അപ്പോ അതിലുള്ള ഈ കെമിക്കൽസ് നമ്മുടെ ശ്വാസനാളത്തില് നമുക്ക് അലർജി ഉണ്ടാക്കും. ഒരു വ്യക്തി പുക വലിച്ച് വിടുന്ന പുക, സെക്കൻഡ് ഹാൻഡ് സ്മോക്ക്, അത് ശ്വസിക്കുന്നവർക്കും ശ്വാസനാളങ്ങളിൽ അലർജി ഉണ്ടാവും. അതുപോലെ കഫക്കെട്ട് കൂടും. അത് കുട്ടികളെ ആയാലും മുതിർന്നവരെ ആയാലും എല്ലാവരെയും ഒരേപോലെ അത് ബാധിക്കുകയും ചെയ്യും. അവരിൽ അണുബാധ വരാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഇന്നിപ്പോ എയർ പൊല്യൂഷനും കൂടുതലാണ്. അന്തരീക്ഷ മലിനീകരണം കൂടുമ്പോൾ അതിൻ്റെതായിട്ടുള്ള അലർജികൾ നമ്മുടെ ശ്വാസനാളത്തിനെയും എഫക്ട് ചെയ്യും. അപ്പോൾ നമുക്ക് കഫക്കെട്ട് കൂടാനുള്ള സാധ്യതകളുണ്ട്. ഭക്ഷണത്തിൽ നമുക്ക് എന്തെങ്കിലും കുറച്ചും കൂടി, ഒരുപക്ഷെ പലരും പറഞ്ഞു കേട്ടുള്ളതാണ്, ഒരു മഞ്ഞൾ, ഇഞ്ചിയുള്ള ഞങ്ങളുടെ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക, അല്ലെങ്കിൽ ആവി പിടിക്കുന്നത് ഗുണം ചെയ്യും. അത്തരത്തിൽ എന്തെങ്കിലും കൂടി ടിപ്സുകളുണ്ടോ?
അങ്ങനത്തെ അത് ഓരോ വ്യക്തിയിലും എങ്ങനെയാണ് അവരുടെ ശ്വാസനാളത്തിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ചികിത്സകൾ കൊടുക്കുന്നത്. അല്ലാതെ ഓവറോൾ നമുക്ക് എല്ലാവർക്കും ഒരേപോലത്തെ ചികിത്സ നൽകിയാൽ നമുക്ക് കഫക്കെട്ട് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റില്ല. ഇപ്പൊ ഇതേപോലെ തന്നെ ഇതൊക്കെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ആഹാരങ്ങൾ നമുക്ക് കഴിക്കാം. അത് ബാലൻസ്ഡ് ആയിട്ട് നല്ല ന്യൂട്രീഷ്യസ് ആയിട്ട് കഴിക്കുക എന്നുള്ളതാണ് ഇത് പ്രധാനം. എന്തായാലും വളരെ സന്തോഷം ഡോക്ടർ. സമയക്കുറവ് പോലും നിർത്തുകയാണ്. നമുക്ക് വരും ദിവസങ്ങളിൽ മറ്റു വിഷയമായിട്ടിരിക്കാം. ഒരുപാട് നന്ദി അതിഥിയായി എത്തിയതിന്. ഡോക്ടർ വീട്ടിൽ മറ്റു വിഷയമായി നാളെ കാണാം. നമസ്കാരം.